ആദ്യമായിട്ട് ഈ വനിതാ ദിനത്തിന് ഇതുപോലൊരു വിഷയം അവതരിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പൊതുവെ വനിതാ ദിനത്തിന് പ്രസംഗിക്കുന്നതൊക്കെ പൊതുവെ സ്ത്രീകളാണല്ലേ, ഞാൻ മാത്രമാണെന്ന് തോന്നുന്നൊരു അപവാദം എന്ന് പറയാവുന്നു. രണ്ടാമതായിട്ട് ഇവിടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. എനിക്ക് 1967 മുതൽ ബന്ധമുള്ള ഒരു സ്ഥാപനമാണ്. ഞാനിവിടെ മെഡിക്കൽ കോളേജ് പഠിക്കുന്ന കാലത്താണത് ഇവിടെ രൂപീകരിച്ചത്. അതിൻ്റെ പുതിയ അധ്യക്ഷയായി ആദ്യമാണ് ഒരു വനിത അതിൻ്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് പി എസ് ശ്രീകല. ആ ചുമതല ഏറ്റെടുത്തതിന് ശേഷം സംഘടിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് എന്നുള്ളതിലും എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. സത്യത്തിൽ ഡോക്ടർ ശ്രീകല മാത്രമല്ല, കേരളത്തിൽ നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ഭരണരംഗത്ത് തിളങ്ങി നിൽക്കുന്നത് വിവിധ മേഖലകളിൽ വനിതകളാണെന്ന് കാണാൻ കഴിയും. നമ്മുടെ ജില്ലാ കളക്ടർമാരിൽ 14 പേരിൽ 10 പേര് വനിതകളാണ്. ഞാൻ അവരുമായിട്ട് ഒരുമിച്ച് ചേർന്നാണ് ഈ കോവിഡ് നിയന്ത്രണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ ഒരു എഫിഷ്യൻസി, കാര്യക്ഷമത, കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ 2 വർഷം ചെയ്ത ചെറിയ ജോലിയല്ല, നിങ്ങൾക്കറിയാം 3 തരംഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അതിൽ പലരും മലയാളികളുമാണ്. അതുപോലെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മേധാവികളും ഇന്നിപ്പോൾ വനിതകളാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ പരമ്പരാഗതമായിട്ട് ആൺകുട്ടികൾ പോയിരുന്ന മിക്ക പ്രൊഫഷണൽ മേഖലകളിലൊക്കെ പെൺകുട്ടികളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു വരിക. ഇപ്പം ആരോഗ്യ മേഖല തന്നെ എടുത്താലും, ഞാൻ പരിയാരം മെഡിക്കൽ കോളേജിൽ അടുത്ത കാലത്ത് അതിൻ്റെ അധ്യക്ഷനായിരുന്നു. അപ്പോൾ അവിടുത്തെ മെഡിക്കൽ കോളേജുകളിലൊക്കെ ഇന്ന് പെൺകുട്ടികളുടെ എണ്ണമാണ് കൂടുതൽ പഠിക്കാനെത്തുന്നത്. ഓൾമോസ്റ്റ് 2/3 ആർ വിമൻ, യങ് ലേഡീസ്. അതുകൊണ്ട് 2 ആൺകുട്ടികൾക്ക് 2 ഹോസ്റ്റലും പെൺകുട്ടികൾക്ക് 1 ഹോസ്റ്റലും എന്നുള്ള മാറ്റി, ഇപ്പോൾ പെൺകുട്ടികൾക്ക് 2 ഹോസ്റ്റലും ആൺകുട്ടികൾക്ക് 1 ഹോസ്റ്റലും ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മെഡിക്കൽ കോളേജുകളും. അതുപോലെ പരമ്പരാഗതമായിട്ട് ക്രോണോളജിക്കലായിട്ട് നോക്കണം. അതാണ് പലപ്പോഴും കണക്കുകളൊക്കെ തെറ്റിപ്പോകുന്നത്. ഇന്നത്തെ കണക്കെടുക്കും എന്നിട്ട് പറയും സ്ത്രീകൾ കുറവാന്ന് പറയും, അങ്ങനെയല്ല. കഴിഞ്ഞ ഒരു 10 വർഷത്തെ ചരിത്രം എടുക്കുമ്പോൾ പരമ്പരാഗതമായി ട്രഡീഷണലായിട്ട് ആൺകുട്ടികൾ പോയിരുന്ന പല പ്രൊഫഷൻ, സിവിൽ, മെക്കാനിക്കൽ എഞ്ചിനീയർ ഇങ്ങനെയുള്ള മേഖലകളിലെല്ലാം പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാൻ കഴിയും. എനിക്ക് ചിലപ്പോഴൊക്കെ ഈ കോളേജുകളിലൊക്കെ പോകുമ്പോൾ ഈ ആൺകുട്ടികളൊക്കെ കേരളത്തിൽ എവിടെ പോകുന്ന അത്ഭുതം തോന്നിപ്പോകും. എന്താ സംഭവിക്കുന്നത് എനിക്ക് പിടികിട്ടുന്നത് അല്ലേ. ദേ ആർ ഡിസപ്പിയറിംഗ് സംവെയർ, ഐ ഡോണ്ട് നോ വാട്ട് ഈസ് ഹാപ്പനിങ് ദി യങ് ബോയ്സ് ഇൻ കേരള. അങ്ങനെ വലിയൊരു ഉണർവ് സ്ത്രീകൾക്കുണ്ടായിട്ടുണ്ട്. അതേ അവസരത്തിൽ ഈ പറയുന്ന രീതിയിലുള്ള വിവേചനവും പീഡനവും ഈ സമൂഹത്തിലും തുടരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞു. നമുക്കൊക്കെ അറിയാം, എപ്പോഴും എല്ലാ ദിവസവും 10 നോക്കി അതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. പക്ഷെ അതിരിക്കെ തന്നെ അതിനെ നമ്മൾ ചെറുക്കുമ്പോൾ തന്നെ സ്ത്രീകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വമ്പിച്ച മുന്നേറ്റത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് നിങ്ങളുടെ തന്നെ, ഞങ്ങളുടെ തലമുറയുടെ കാലം കഴിഞ്ഞല്ലോ, നിങ്ങളുടെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുകയും ശുഭാപ്തി വിശ്വാസം കൈവരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നാണ് ഞാൻ ഈ അവതരണത്തിലൂടെ നൽകാൻ ശ്രമിക്കുന്ന ഒരു സന്ദേശം. യു ഷുഡ് ബി ഇൻസ്പയർഡ് ബൈ ദ അവേക്കനിങ് ഓഫ് ഹ്യൂമൻ ഫോഴ്സ് ഓൾ ഓവർ ദി വേൾഡ്. ഞാൻ കേരളം മാത്രമല്ല, ലോകമെമ്പാടും. അപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഈ വനിതയെ അറിയാവുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈവെക്കണം. എനി സ്റ്റുഡൻറ്റ്, പേര് ഞാൻ വായിക്കാം. വായിക്കാവോ? റോസലിൻ ഫ്രാങ്ക്ലിൻ എന്നാണ് അവരുടെ പേര്. വളരെ ചെറുപ്രായത്തിൽ മരിച്ചുപോയ ഒരു വനിതയാണ്. 38-ാമത്തെ വയസ്സിൽ ഒവേറിയൻ ക്യാൻസർ വന്ന മരിച്ച അതീവ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു. അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇത് ഈ പ്രഭാഷണം ആരംഭിക്കാൻ ഞാൻ ശ്രമിക്കുക. കാരണം ഈ കോവിഡ് കാലത്ത് നമ്മൾ ഏറ്റവും അധികം സ്മരിക്കേണ്ടിയിരുന്ന ഒരു വനിതയാണ് റോസലിൻ ഫ്രാങ്ക്ലിൻ. കാരണം അവരുടെ, നിങ്ങൾക്കറിയാമല്ലോ, നമ്മളിവിടെ ജന്മവാർഷികം, ശതവാർഷികം ഒക്കെ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുക അല്ലേ. എത്രയോ പേരുടെ നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇവർ 1920 ജനിച്ചത്. അതിൻ്റെ അകത്ത് 2020 അവരുടെ ജന്മശതവാർഷികം. ആരും ആചരിച്ചില്ല നമ്മുടെ സർവകലാശാലകളിലൊന്നും. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ എന്തുകൊണ്ടാണ് കോവിഡിനെ ഈ 2 വർഷം കൊണ്ട് നിയന്ത്രിച്ചത്. നിങ്ങളെ പാൻഡമിക്കുകളുടെ ഹിസ്റ്ററി ഒന്ന് പഠിക്കൂ. നിങ്ങളെ പ്ലേഗ്, കോളറ, സ്മോൾ പോക്സ്, 100 വർഷത്തോളം തരംഗം, 1-2 വർഷത്തെ തരംഗമല്ല. നമ്മളിപ്പം 2 വർഷത്തിനിടയ്ക്കാണ് നമ്മൾ 3 തരംഗം നമ്മൾ കടന്നുപോയത് അല്ലേ. 100 വർഷത്തിലൂടെയാണ് ഈ തരംഗത്തിലൂടെ കടന്നുപോയത്.
അതിനെ നമുക്ക് പരിഹരിക്കാൻ 2 വർഷം കൊണ്ട് തന്നെ നമുക്ക് കീഴടക്കാൻ കഴിഞ്ഞതിന് പ്രധാനപ്പെട്ട കാരണം ജനിതക സാങ്കേതിക വിദ്യാരംഗത്തുണ്ടായ വളർച്ചയാണ്, ജീനോമിക് റവല്യൂഷൻ. ഒന്നാമത് രോഗം കണ്ടുപിടിക്കാനുള്ള മാർഗം വേണം. അതാണ് നമ്മൾ RT-PCR ടെസ്റ്റ് നോക്കും ചെയ്യുന്നത്. RT-PCR ടെസ്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ വൈറസിൻ്റെ ജനിതക ഘടനയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അത് അമേരിക്കൻ ചൈനീസ് സയൻറ്റിസ്റ്റുകളെ 2019 ഡിസംബറിലാണല്ലോ ഇത് വരുന്നത്. ജനുവരി ആദ്യം തന്നെ കണ്ടെത്തി മറ്റുള്ളവർക്ക് പങ്കിട്ടുകൊണ്ടാണ് നമുക്ക് ഈ RT-PCR ടെസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. രണ്ടാമത് ലോകചരിത്രത്തിൽ ഇതുവരെ ഒരു മഹാമാരി പടർന്നു പിടിച്ച സമയത്ത് വാക്സിൻ ഉണ്ടാക്കിയിട്ടില്ല. വാക്സിൻ ഉണ്ടാക്കാൻ ഒത്തിരി നാളെ എടുക്കും. പല രോഗങ്ങൾക്കും ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇത് കോവിഡ് വ്യാപിച്ചുകൊണ്ടിരുന്ന ആദ്യ വർഷം തന്നെ, നമ്മൾ 2000 അവസാനമാകുമ്പോഴേക്കും വിദേശ രാജ്യങ്ങളൊക്കെ വാക്സിൻ കൊടുത്തു തുടങ്ങിയിരുന്നു. അതിന് കാരണം ഈ ജനിതക സാങ്കേതിക വിദ്യയിലുണ്ടായ വളർച്ചയാണ്. ഈ ജനിതക സാങ്കേതിക വിദ്യ വിപ്ലവം ആരംഭിക്കുന്ന 1950കളുടെ ആദ്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ജനിതക ഘടന നിർദ്ധാരണം ചെയ്തു മനുഷ്യ ശരീരത്തിൽ. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിൽ കിടക്കുന്ന DNA ഘടന നിർദ്ധാരണം ചെയ്തു. നിങ്ങൾ പലരും ഇതിനകത്ത് ബയോളജി വിദ്യാർത്ഥികൾ അത് പഠിക്കുന്നുണ്ടായിരിക്കും. അതേ കണ്ടുപിടിച്ചതിൻ്റെ പേരിൽ 1962 3 ശാസ്ത്രജ്ഞർക്ക് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട് വൈദ്യശാസ്ത്രത്തിൽ. അത് ജെയിംസ് വാട്സൺ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. ഇത് ഒരിക്കൽ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. മറ്റൊന്ന് ഫ്രാൻസിസ് ക്രിക്കും മൂന്നാമത്തൊന്ന് മോറിസ് വിൽക്കിൻസണുമാണ്. പക്ഷേ അതിൽ മൗലികമായ സംഭാവന നൽകിയ ഒരാൾ റോസലിൻ ഫ്രാങ്ക്ലിനായിരുന്നു. കാരണം പലരും ധരിച്ചിരിക്കുന്ന പോലെ DNA ഘടന കണ്ടുപിടിക്കുന്ന ഒരു ബയോളജിക്കൽ അല്ല കെമിക്കൽ ഇഷ്യൂ മാത്രമല്ല, അതിന് എക്സ്ട്രാ ക്രിസ്റ്റലോഗ്രാഫിയുടെ ഒരു സംഭാവനയുണ്ട്. അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. അവരന്ന് കിങ്സ് കോളേജ് ലണ്ടനിലാണ്, അവിടെ വെച്ചാണ് അവരത് രേഖപ്പെടുത്തുന്നത്. അതിവരിൽ ഒരാൾ മോഷ്ടിച്ചു എന്നൊക്കെയുള്ള ആരോപണം കണ്ടോ, അതിനെക്കുറിച്ചൊക്കെ ധാരാളം പുസ്തകങ്ങൾ വന്നിട്ട്, അതിരിക്കട്ടെ. പക്ഷേ നോബൽ സമ്മാനം ഇവർക്ക് കിട്ടിയില്ല, അതിൽ തെറ്റില്ല. എന്താണ്, 62 നോബൽ സമ്മാനം കൊടുക്കുമ്പോഴേക്കും 58 ഇവർ മരിച്ചു കഴിഞ്ഞു. നോബൽ പോസ്റ്റ്മസ് ആയിട്ട് കൊടുക്കാറില്ല. ജീവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഫിസിക്സിലോ കെമിസ്ട്രിയിലോ നോബൽ സമ്മാനം കിട്ടുമായിരിക്കാം. പക്ഷേ അവരെ ലോകം മറന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കോവിഡ് കാലത്ത് നമ്മൾ ഏറ്റവും അധികം ആദരം അർപ്പിക്കേണ്ടിയിരുന്ന, കുറഞ്ഞ പക്ഷേ അവരുടെ 100-ാം ജന്മശതവാർഷികമെങ്കിലും ആഘോഷിക്കൊണ്ടിരിക്കേണ്ടിരുന്ന ഈ റോസലിൻ ഫ്രാങ്കിളിന് ആദരവ് അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം ആരംഭിക്കാം. അതിലെ 4-5 കാര്യങ്ങളാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാൻ ശ്രമിക്കുന്നത്. ഒന്ന്, ചരിത്രത്തിലെ ചെറിയൊരു എത്തിനോട്ടം, 1-2 കാര്യങ്ങൾ. പിന്നെ പ്രധാനമായിട്ട് സംഭാവന നൽകിയ ആരോഗ്യ പ്രവർത്തകരാണ്, നമുക്കറിയാം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു ഞാനും ഒരു ആരോഗ്യ പ്രവർത്തകനാണെന്ന് പറയാം. പക്ഷേ താഴെത്തട്ടിലുള്ള നമ്മുടെ ആശാവർക്കർമാരടക്കമുള്ളവർ, നമ്മുടെ ഹെൽത്ത് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ, ഹെൽത്ത് ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞാൽ 75% മരുന്നുകളാണ്, ഇതിരിക്കട്ടെ. രണ്ടാമത് ശാസ്ത്രജ്ഞകളാണ്, മൂന്നാമത് ഭരണാധികാരികളാണ്, പിന്നെ എഴുത്തുകാരാണ്. പ്രത്യേകിച്ച് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആളുകൾക്ക് അതിൽ പ്രത്യേകം താല്പര്യം കാണും. ഞാൻ ചില പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പറയാം. അതിൽ പലതും നിങ്ങൾക്ക് തർജ്ജമ ചെയ്യാവുന്നതുമാണ്. ഒന്ന്, ചരിത്രം പരിശോധിക്കുമ്പോൾ 2 കാര്യങ്ങളൊന്ന് പറയട്ടെ. സി, മഹാമാരികൾ വരുന്ന കാലത്ത്, ഞാൻ പറയുന്നത് ഈ പാൻഡമിക്സിൻ്റെ കാലത്ത്, 100 മുമ്പ് പ്ലേഗ് ഒക്കെ വരുമ്പോൾ അന്ന് ശാസ്ത്രമൊന്നും വളർന്നിട്ടില്ല. അപ്പം നമ്മളെന്താണ്, ഈ മഹാമാരികളുടെ കാരണമൊന്നും അറിഞ്ഞുകൂടല്ലോ. അപ്പം നമ്മൾ ഈ അപരവൽക്കരണം, നമ്മളിപ്പം ഉപയോഗിക്കുന്ന ഒരു ബുദ്ധിജീവികൾ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, വേറെ ആളുകളെ കുറ്റം കണ്ടെത്തി അവരെ ശിക്ഷിക്കുക, അതാണ് ഇപ്പം അപരവൽക്കരണം എന്ന് പറയുന്നത്. അപ്പം അവർ കുറ്റം കണ്ടുപിടിച്ച് ഇത് വരാൻ കാരണം 3 വിഭാഗക്കാരെയാണ് അന്ന് പീഡിപ്പിക്കുകയും കൂട്ടത്തോടെ കൊലയ്ക്ക് ഇരയാക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന്, ജൂതന്മാരായിരുന്നു, ജൂസ്. രണ്ടാമത് കുടിയേറ്റക്കാരാണ്, മറ്റ് പല രാജ്യങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും വന്ന കുടിയേറ്റക്കാർ ധാരാളം, മൈഗ്രൻസ്. മൂന്നാമതോ ദുർമന്ത്രവാദിനികൾ എന്ന പേര്, വിച്ചസ് എന്ന് പറഞ്ഞാൽ പ്രായം ചെന്ന സ്ത്രീകളെ. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ദുർമന്ത, ഈ വിച്ചസിൻ്റെ പടം നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു ചൂലിൽ അല്ലേ തിരിഞ്ഞിരിക്കുന്ന പല്ലൊക്കെ കൊഴിഞ്ഞൊരു സ്ത്രീ, അവർ ദുർമന്ത്രവാദിനികളെന്നും വേണ്ട സ്ത്രീകളെ മുദ്ര കുത്തി. അക്കാലത്ത് സ്ത്രീകളുടെയൊക്കെ ആയുർദൈർഘ്യം വളരെ കുറവായിരുന്നു, ചില സ്ത്രീകളാണ് ജീവിച്ചിരുന്നത്. അവരെയെല്ലാം വലിയ പ്രോഗ്രാം കത്തിച്ചു, കോടിക്കണക്കിന് ആൾ, ലക്ഷക്കണക്കിന് ആളുകളെ കത്തിച്ചു. അങ്ങനെയാണ് ഈ നമ്മുടെ മഹാമാരികളുടെ ചരിത്രത്തിലെ സ്ത്രീകളുടെ. രണ്ടാമത് വളരെ രസകരമായൊരു കാര്യം, ഈ മഹാമാരികളെ സംബന്ധിച്ച് ഏത് കൾച്ചർ എടുത്താലും അന്നത്തെ മതഭാവന അനുസരിച്ചുള്ള ദേവിമാരും എല്ലാം ദൈവങ്ങളെല്ലാം വനിതകളാണ് നമുക്ക് കാണാൻ കഴിയും. ഒന്നുകിൽ അവരുടെ ശാപം, അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹം. ശാപം മൂലം ഈ രോഗം വരാം. പ്രധാനമായിട്ട് ഈ പൊങ്ങൻ രോഗങ്ങളാണ്, മസൂരിയുടെ ഇത് വാരി വിതറി എന്നാണ് പറയാറുള്ളത്. നമ്മുടെ തന്നെ ഇപ്പോഴത്തെ സാഹിത്യകൃതികളിലൊക്കെ അത് വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെയും ദേവതകളാണെന്ന് കാണാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നോർത്ത് ഇന്ത്യയിലെ ദേവതയാണ് ശീതള ദേവി. ശീതള ദേവി എന്ന് പറയുന്നത് ദുർഗയുടെ അവതാരമാണ്. ദുർഗാ പൂജ നടത്തിയപ്പം ആ അഗ്നിയിൽ നിന്ന്, ആ ഹോമാഗ്നിയിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഈ ദുർഗാദേവി.
പക്ഷെ അവരെ ഈ പറഞ്ഞ പോലെ ദുർഗാദേവി ഇത് ശമിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ശിവന്റെ വിയർപ്പിൽ നിന്ന് ജന്മം കൊണ്ട ജരാസ്വര എന്ന് പറയുന്ന ഒരു രോഗം പരത്തുന്ന ഒരു ദേവനുണ്ട്. നിങ്ങൾക്കറിയാലോ ശിവന്റെ രക്തത്തിൽ നിന്ന് പല വിയർപ്പിൽ നിന്ന് പല ദേവന്മാരും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിനെ ശമിപ്പിക്കുന്നത് ഈ ശിത്താള ദേവിയായിരുന്നു. ശിത്താള ദേവി അങ്ങനെ ഒരു രോഗശമനത്തിന്റെ ദേവിയായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. മറ്റൊന്ന് കേരളത്തിലെ മാരിയമ്മൻ, മാരിയമ്മ ഒരു ഇവിടെ തന്നെ മാരിയമ്മൻ കോവിലുണ്ടല്ലേ. ഞാനിത് ഇതിനെക്കുറിച്ച് വായിച്ചപ്പോൾ ഒന്ന് രണ്ട് മാരിയമ്മൻ കോവിൽ കാണാൻ പോയി. അതുപോലെ തന്നെയാണ് മാരിദേവികൾ, മാരിപ്പാട്ട്, നമ്മുടെ തെയ്യം, ഇതിനകത്തൊക്കെ തന്നെയും ഈ മഹാമാരികളുമായി ബന്ധപ്പെട്ട് ഉള്ള ദേവതകളെ നമുക്ക് കാണാൻ കഴിയും. ഒരു ഭാഗത്ത് അവർ ഈ അവരുടെ ശാപം വഴി ഇതുണ്ടാകുമ്പോൾ തന്നെ മറുഭാഗത്ത് അവരിതിനെ ശമിപ്പിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഈ നമ്മൾ കോവിഡിനെ കുറിച്ച് ആദ്യം പറഞ്ഞിട്ട് മറ്റ് ചില സംഭവങ്ങളിലേക്ക് എനിക്ക് സമയം കിട്ടുമെങ്കിൽ ഞാനൊന്ന് കടക്കാം. ഒന്ന്, ഈ ഇതിൻ്റെ മുഴുവൻ വിജയത്തിന് പൂർണ്ണമായ ഉത്തരവാദിത്തം ആരോഗ്യ പ്രവർത്തകരാണ്. അത് മുഴുവൻ 75% മരുന്നുകളാണ്, ഒരു സംശയവും വേണ്ട. നഴ്സുമാരാണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും, ഞാനൊരു കാര്യം പറയാം, ഞാനിവിടെ കോവിഡ് വിദഗ്ധ സമിതിയുടെ കമ്മിറ്റിയിൽ ഇവരെ എല്ലാം വിളിച്ച് സംസാരിക്കാറുണ്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ അറിയാൻ. എന്നിട്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട്. അതിൽ ആശാവർക്കന്മാരെ വിളിച്ചപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ എൻ്റെ കണ്ണ് നനഞ്ഞു പോയ ഒരു സന്ദർഭം ഉണ്ടായി. അപ്പോൾ ആശാവർക്കന്മാരെ വിളിച്ച് ചോദിച്ചു എങ്ങനെയുണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു ആശാവർക്കർ പറയുകയാണ്, കാരണം നിങ്ങൾക്കറിയാലോ ആശാവർക്കർമാരാണ്, ഒരാൾ മരിച്ചാൽ അവിടെ ഇവരെ വിടും, 10 പേര് വന്നിട്ടുണ്ടോ 15 പേര് വന്നിട്ടുണ്ടോ നോക്കാൻ. കല്യാണ വീട്ടിൽ അവരെ വിടും, നേരത്തെ അവിടെ വലിയ ആളുകൾ നടന്ന കല്യാണം, അവരിവിടെ പാവം ആശാവർക്കർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവരാരും മൈൻഡ് ചെയ്യത്തില്ല. ഇനി ആളുകൾ കൂടിയാൽ അധികൃതരുടെ ആരോപണങ്ങൾ കേൾക്കേണ്ടി, വളരെ തുച്ഛമായ തുകയാണ് അവർക്ക് കിട്ടുന്നത്. ഒരാശാവർക്കർ, ആശാവർക്കർമാർ ഒരാളല്ല, പറഞ്ഞത് സാറേ ഇതിനു മുമ്പ് ഞങ്ങളുടെ ജോലി വളരെ ലഘുവായിരുന്നു, ആഴ്ച 3 ദിവസമൊക്കെ വന്നാൽ മതി, ഇപ്പം ഞങ്ങൾ 24 hours അക്ഷരാർത്ഥത്തിൽ ജോലി ചെയ്യാം, ഇപ്പോഴാണ് ജീവിതത്തിൽ ഒരു സംതൃപ്തി കിട്ടിയതെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് കണ്ണു നനഞ്ഞു പോയി. ഇതായിരുന്നു ഇവരാണ്, ഈ ആരോഗ്യ പ്രവർത്തകരാണ്, അവർക്കാണ് അതിൻ്റെ ഒന്നും കണക്കുകൾ തന്നെ ഇല്ല. രോഗികളുമായിട്ട് നിരന്തരമായി ഇടപെടുന്നതുകൊണ്ട് അവർക്ക് രോഗം വന്നു, എത്ര പേർക്ക് കോവിഡ് വന്നു, എത്ര പേര് മരിച്ചു, ഇതിനെക്കുറിച്ചൊന്നും കണക്കുകളില്ല. ഡോക്ടർമാരുടെ അവരുടെ കണക്കുണ്ട്, നഴ്സുമാരുടെ തീരെ ഇല്ല. അപ്പം ആരോഗ്യ പ്രവർത്തകരാണ് ഈ കോവിഡ് മഹാമാരി, അതിൽ 75% അതിശയോക്തി ഇല്ലാതെ പറയാണ് വനിതകളാണെന്ന് അറിഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തത് വിമൻ ഇൻ സയൻസാണ്. സി, ഇതിൻ്റെ എന്തോ എങ്ങനെയാണ് നമ്മളൊരു മഹാമാരി അതിജീവിക്കേണ്ടത്, രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, ദർ ഷുഡ് ബി അൻ ഇൻ്റർനാഷണൽ സോളിഡാരിറ്റി, ഒരു സാർവദേശീയ ഐക്യദാർഢ്യം വേണം. കാരണം വി ആർ ഓൾ ഇൻ ഇറ്റ് ടുഗദർ, നമുക്ക് ഒരു രാജ്യത്തിനും ഒരു പ്രദേശത്തിനും ഒന്നും നമുക്ക് ഈ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് സാർവദേശീയമായ ഒരു ഐക്യദാർഢ്യമാണ്. അതില്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ കഥകൾ തന്നെ, എനിക്കിപ്പോൾ സമയക്കുറവുകൊണ്ട് ഞാൻ കിടക്കുന്നില്ല, ഇപ്പം തന്നെ നിങ്ങൾ സമയത്ര ആയതുകൊണ്ട്. ഇപ്പം തന്നെ ഉദാഹരണം പറയാം, വാക്സിൻ, എല്ലാവർക്കും വാക്സിൻ കിട്ടാതെ രോഗം മാറത്തില്ല. വാക്സിൻ എല്ലാവർക്കും കിട്ടില്ല, രോഗം വ്യാപിച്ചുകൊണ്ടിരിക്കും, പുതിയ വകഭേദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, രോഗവ്യാപനം വർദ്ധിക്കും. അതാ സംഭവിച്ചത്. എന്താണ് അമേരിക്ക അവർക്ക് ആവശ്യമുള്ളതിനേക്കാൾ 11 കോടി ഡോസ് കൂടുതലാണ് വാങ്ങിച്ചത്. കഴിഞ്ഞ വർഷം അവരെ 1 കോടി ഡോസ് എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോൾ നശിപ്പിച്ചു. യൂറോപ്യൻ യൂണിയൻ 10 കോടി, 70 കോടി ജനങ്ങളുള്ള ആഫ്രിക്കയിലെ 10% വാക്സിനേഷൻ, ദക്ഷിണാഫ്രിക്കയിൽ 28% ഉള്ളൂ. അതുകൊണ്ടാണ് അവിടെ പുതിയൊരു വകഭേദം ഉണ്ടായത്, പറഞ്ഞ മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇത്തരം രോഗങ്ങളെ ഇന്റർനാഷണൽ, അതോടൊപ്പം തന്നെ സൗണ്ട് സയൻസ്, സുശക്തമായ ഒരു ശാസ്ത്രത്തിൻ്റെ, ശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ അകമ്പടിയോടുകൂടി മാത്രമേ നമുക്ക് ഈ കോവിഡ് മഹാമാരിയെ നിയന്ത്രിക്കാൻ കഴിയൂ. ഇതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട. അവിടെ ഏറ്റവും അധികം സംഭാവന നൽകിയിട്ടുള്ളത് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും വനിതകളാണെന്ന് നമുക്ക് കാണാൻ കഴിയും, ശാസ്ത്രജ്ഞകളാണ്. ഒന്ന്, ആദ്യം നിങ്ങൾ പരിചയപ്പെടുന്നതാണ് ഷീ ഷെങ്ലി. ഷീ ഷെങ്ലി ഒരു ചൈനീസ് വൈറോളജിസ്റ്റാണ്. അവർ വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലാണ് വർക്ക് ചെയ്യുന്നത്. വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വർക്ക് പിന്നെ അതിൻ്റെ കീഴിൽ തന്നെ സെൻറ്റർ ഫോർ എമർജിംഗ് ഇൻഫെക്ഷസ് ഡിസീസ് എന്നൊരു സ്ഥാപനമുണ്ട്, പുതുതായിട്ടുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് പഠിക്കാം. കാരണം അവിടെ സാഴ്സ് ഉണ്ടായി, അങ്ങനെ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടാണ്. അവർക്ക് ആദ്യം തൊട്ടേ മനസ്സിലായി ഈ സാഴ്സ് വന്നപ്പോൾ തൊട്ട് തന്നെ ഈ രോഗാണ് വന്നിരിക്കുന്നത് വവ്വാലുകളിൽ നിന്നാണ്. അവർ വവ്വാലുകളുടെ ഗുഹകളിൽ പോയി, അത്ര എളുപ്പമല്ല കേട്ടോ, വവ്വാലുടെ ഗുഹകളിൽ പോയി അവരെ കൊല്ലാനൊന്നും പറ്റത്തില്ല, അതിനെ പിടിച്ചതിൻ്റെ രക്തമോ അതിൻ്റെ കാഷ്ടങ്ങളൊക്കെ എടുത്തിട്ട് അതിനെ വിടണം, അത് നിങ്ങളെ ആക്രമിക്കാം. അവിടെ പോയി വവ്വാലുകളുടെ ശരീരത്തിൽ നിന്ന് രോഗാണുക്കളെ സൃഷ്ടിച്ച്, അങ്ങനെയാണ് ഈ സാഴ്സ് കൊറോണ വൈറസ്, സാഴ്സ് എന്ന് പറഞ്ഞ രോഗം അന്ന് വന്നപ്പോൾ 2002 അതിന് കാരണം കൊറോണ വൈറസ് ആണെന്ന് അവർ കണ്ടെത്തിയത്. പിന്നീട് ഇപ്പോൾ ഇപ്പോഴത്തെ പാൻഡമിക് വന്നപ്പോൾ അവർ, അപ്പോൾ അന്ന് തന്നെ അവരൊരു മുന്നറിയിപ്പ് നൽകി, അത് മനസ്സിലാക്കണം, അന്ന് തന്നെ അവർ പറഞ്ഞു. കാരണം അന്ന് സാഴ്സ് ഉണ്ടാകുന്ന അമേരിക്ക പിന്നെ ചൈനയിലെ വെറ്റ് മാർക്കറ്റ് എന്ന് പറയും,
ഈ വെറ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത് മൃഗങ്ങളെയും മൃഗവും മാംസവും വിൽക്കുന്ന കടകളാണ്. നമ്മളിവിടുത്തെ പോലെ ചെറിയ കടകളൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഈ റോഡ് സൈഡിലൊക്കെ ഉള്ള കടകൾ പോലെയുള്ള കടകളല്ല, വലിയ മൾട്ടി ബില്യൺ ഡോളർ ബിസിനസ് ആണ് ഈ വെറ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ചൈന, ഈ തായ്ലൻഡ്, കംബോഡിയ ആ ഭാഗത്തുള്ള ആളുകളുടെ ഒരു പ്രത്യേകത, അവർ ഈ എക്സോട്ടിക് ആനിമൽസ് എന്ന് പറയും അത്തരം മൃഗങ്ങളുടെ ഒക്കെ മാംസം ഭക്ഷിക്കും. അതുകൊണ്ടാണ് ചൈനയിൽ പോയാൽ പാമ്പിൻ്റെ നടുങ്കണ്ടം തന്നെ കഴിക്കണമെന്ന് മലയാളത്തിൽ തന്നെ ഒരു ചൊല്ലുണ്ട്. അതിശോക്തിയില്ല, സത്യത്തിൽ പാമ്പിനെ കഴിക്കും. വെരുക്, ഈനാമ്പേച്ചി, വവ്വാല് ഇതിനെയൊക്കെ കഴിക്കും. അപ്പം ഇത്തരം ജീവജാലങ്ങളെല്ലാം കൊണ്ടൊന്ന് വലിയ കൂട്ടിനകത്താക്കി ഒരു സുരക്ഷയും ഇല്ലാതെ താമസിപ്പിക്കുകയാണ്. അപ്പം അവരുടെ ശരീരത്തിലുള്ള വൈറസുകൾ ഒരു ഇടജീവിയിലൂടെ കടന്ന് മനുഷ്യ ശരീരത്തിലെത്തിയാണ് രോഗമുണ്ടാക്കുന്നത്. സാഴ്സ് ഉണ്ടാക്കുന്നത് അത് സിവറ്റ് കാറ്റ് എന്ന് പറയും, വെരുകിലേക്ക് പോയി മനുഷ്യരിലെത്തി. ഇപ്പം ഈ കോവിഡിൻ്റെ കൃത്യമായിട്ട് കണ്ടെത്തിയില്ല. ആദ്യം അവർ വിചാരിച്ചത് അത് എൻ്റെ പാൻ്റൊക്കെ പോകുന്നു കേട്ടോ. അപ്പൊ സാഴ്സ് കൊറോണ വൈറസിന്റെ ഒരു വകഭേദമാണ് കോവിഡ് കൊറോണ വൈറസ് എന്ന് കണ്ടെത്തുന്ന ശീശങ്കിലിയ. എന്നിട്ട് അന്ന് തന്നെ അവർ മുന്നറിയിപ്പ് നൽകി, നോക്കൂ എന്താണ് അവർ പറഞ്ഞെന്ന് നോക്കൂ. അവർ പറയുന്നുണ്ട് കൊറോണ വൈറസുകൾ ഇനിയും രോഗങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മുന്നറിയിപ്പ് എപ്പോഴാ? 2017 പറഞ്ഞു, അന്ന് മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് ഈ വെറ്റ് മാർക്കറ്റുകളൊക്കെ അടച്ചു പൂട്ടണം. 2002 കുറച്ച് നാളത്തേക്ക് പൂട്ടി കേട്ടോ, വേരികളെ വിൽക്കുന്നൊക്കെ നിർത്തി, വീണ്ടും തുറന്നു. ഇറ്റ്സ് എ മൾട്ടി മില്യൺ ഡോളർ ബിസിനസ്. അതിൻ്റെ ഫലമാണ് നമ്മളിന്നും അനുഭവിക്കുന്നത്. ശീശങ്കിളി അറിയപ്പെടുന്നത് വവ്വാൽ വനിത എന്ന പേരിലാണ്. അവരുടെ ഒരു സംഭാവന വളരെ വലുതാണ്. അവരിപ്പോഴും അതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ഈ വനിതയും കൂടെ പ്രത്യേകിച്ച് ഒന്ന് ഓർക്കണം, സാറ കാതറീൻ ഗിൽബർട്ട്. ഇപ്പം നമ്മൾ ഒത്തിരി വാക്സിൻ ഉപയോഗിക്കുന്നുണ്ടല്ലോ. ദയവായിട്ട് ഞാനീ പറയുന്ന ചില ആളുകൾ നിങ്ങളുടെ മനസ്സിൽ തറച്ച് നിൽക്കണം. കാരണം ഇവരൊക്കെ കാരണമാണ് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്, മനസ്സിലാക്കിക്കോണം. ഞാൻ വെറുതെ പറയല്ല, കുറഞ്ഞ പക്ഷം ഞാനെങ്കിലും, കാരണം പ്രായാധികമുള്ളവരാണ് മരിക്കാൻ സാധ്യത, അതിശയോക്തി ഇല്ലാതെ വരിക. സാറ കാതറീൻ ഗിൽബർട്ട് കണ്ടുപിടിച്ച കോവിഷീൽഡ് വാക്സിനാണ് നമ്മളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്, പ്രായമായവർ എന്തായാലും. അവർ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ്, ട്രിപ്പിലെറ്റാണ്. അവർക്ക് 3 കുട്ടികളാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ കേരളമൊന്നും അല്ലാത്തതുകൊണ്ടായിരിക്കാം അവർക്ക് 3 കുട്ടികളുണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ ഈ ഗവേഷണമൊക്കെ നിർത്തി വീട്ടിൽ ഇരിക്കേണ്ടി വരും. നമ്മുടെ ഇവിടെയാണ് അല്ലേ, ഒരു കുട്ടിയാണെങ്കിൽ തന്നെ ഇരിക്കേണ്ടി വരും. ഭർത്താവ് ജോലി രാജിവെച്ച് കുട്ടികളെ നോക്കി, അതുകൊണ്ടാണ് അവർക്ക് ഗവേഷണം നടത്താൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് 21 വയസ്സുണ്ട്. കോവിഷീൽഡ് ആദ്യം കണ്ടുപിടിച്ചപ്പോൾ ആദ്യം അവർ ഇഞ്ചെക്ട് ചെയ്യുന്ന ഈ കുട്ടികൾക്കാണ്. അപ്പോൾ അവരൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, നിങ്ങളത് വായിക്കണം പ്ലീസ്. ദ വാക്സേഴ്സ് എന്നാണ്. സാറ ഗിൽബർട്ടും അവരുടെ സഹപ്രവർത്തിയായ കാതറീൻ ഗ്രീൻ എന്ന് പറഞ്ഞ ഒരു ലേഡിയും കൂടി എഴുതിയ, അത് ഇവരെ രസകരമായിട്ട് വായിച്ചു. അതിന് വൈറോളജിയെക്കുറിച്ചുള്ള ചില ഭാഗങ്ങൾ വലിയ പരിചയമില്ലാത്തവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വരാം അതർവൈസ്. അപ്പോൾ അവരാണ്, അവരെ സത്യത്തിൽ പിന്നെ വാക്സിൻ ഗവേഷണത്തിലായിരുന്നു. ഫ്ലൂ വാക്സിൻ കണ്ടുപിടിക്കാൻ വേണ്ടി എബോളയ്ക്കെതിരായിട്ട്, ഉള്ള വാക്സിൻ കണ്ട ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് ഈ വാക്സിനേഷനെ. നമ്മൾ പണ്ട് ഒന്നുകിൽ നിർജ്ജീവമാക്കപ്പെട്ട വൈറസ് ഉപയോഗിച്ചോ അല്ലെ നിർവീര്യമാക്കപ്പെട്ട വൈറസ് ഉപയോഗിച്ചോ വാക്സിൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മളതെല്ലാം ജനിതക സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ്. ഇതിപ്പോൾ വെക്ടർ ബേസ്ഡ് ആണ്, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അത് തന്നെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, അഡിനോ വൈറസിനകത്ത് ഈ വൈറസിൻ്റെ സ്പൈക്ക് പ്രോട്ടീൻ കൂട്ടിച്ചേർത്താണ് ഈ വാക്സിൻ ഉണ്ടാക്കുന്നത്, പ്ലാറ്റ്ഫോം ഡിവൈസ് ചെയ്യുന്ന ഇവരാണ്. അപ്പോൾ സാറ കാതറീൻ ഗിൽബർട്ടിൻ്റെ കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കണം, അവരാണ് കോവിഷീൽഡ്. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ലോകത്ത് ഇതുവരെ ഇറങ്ങിയ 9 വാക്സിനിൽ 8 സ്ത്രീകളാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കത്തില്ല, ഞാനിവിടെ പറയാം. ഒന്ന് എടുക്കുക, മറ്റൊന്ന് കത്താലിൻ കരിക്കുവാണ്, ഹംഗേറിയനാണ്, ബയോൺടെക്കിൻ്റെ കോബർനാറ്റി വാക്സിൻ, അവരാണ് mRNA വാക്സിൻ കണ്ടുപിടിച്ചത്. ഇറ്റ്സ് എ അനദർ പ്ലാറ്റ്ഫോമാണ്, ഭാവി mRNA വാക്സിനാണ്. ഞാൻ എൻ്റെ സാങ്കേതിക കാര്യങ്ങളിലേക്ക് ഇവിടെ കടക്കുന്നില്ല, അത് വേറൊരു വിഷയമാണ്. ബട്ട് ദാറ്റ് ഈസ് ദ ഫ്യൂച്ചർ. അപ്പോൾ mRNA വാക്സിൻ അവർ കണ്ടുപിടിച്ചിട്ട് അവരത് അതുപയോഗിച്ച് പിന്നെ അവരെ നടത്തിക്കൊണ്ടിരുന്ന ഗവേഷണം, എയ്ഡ്സിനെതിരായിട്ട് ഇതുവരെ വാക്സിൻ ഉണ്ടായിട്ടില്ല, എയ്ഡ്സിനെതിരായിട്ട് കണ്ടെത്താൻ പറ്റുമോ, ഒരു യൂണിവേഴ്സൽ വാക്സിൻ എന്നുള്ള ഒരു ആശയം ഉയർന്നു വന്നിട്ടുണ്ട്. എല്ലാ വൈറസുകൾക്കും പറ്റിയൊരു വാക്സിൻ ഡെവലപ്പ് ചെയ്യുക, ഇതൊക്കെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരൊരു ഇതുപോലൊരു സ്റ്റേജിൽ പ്രസംഗം നടത്തിയപ്പോൾ അത് കേട്ടിട്ട് ഈ ബയോടെക്കിൻ്റെ ഭാരവാഹികൾ ആകെ അന്തം വിട്ടുപോയി, അവരെ വിളിച്ചുകൊണ്ട് പോയി അതിൻ്റെ വൈസ് പ്രസിഡന്റ് ആക്കി. ആൻഡ് ഷീ ഡെവലപ്പ് ദി കൊറോണാറ്റി വാക്സിൻ. ആ mRNA വാക്സിൻ തന്നെയാണ് മൊഡേണ, ഇത് ഫൈസറാണ് മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്, മൊഡേണയും മാർക്കറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് ഈ കാത്ത്. അതുപോലെ തന്നെ സ്പുട്നിക്, ഇത് റഷ്യൻ വാക്സിനാണ്, അത് എലീന സ്മോളർചുക്ക്, ജാൻസന്റെ ജോൺസൺ ആൻഡ് ജോൺസൺ, ഹനീക്കർ ഷുട്ട്മേക്കർ, സ്വീഡിഷ് സയൻറ്റിസ്റ്റാണ്, വെരി സ്മാർട്ട്. അവരെ ഓരോരുത്തരെ കുറിച്ച് എനിക്ക് ഒത്തിരി പറയാനുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അവരുടെ ജീവിതം, അവരുടെ സംഭാവനകൾ,
അവരുടെ കഷ്ടപ്പാടുകൾ. അതുപോലെ തന്നെയാണ് ഇവർ എം ആർ എൻ വാക്സിൻ മൊഡേണയുടെ ഈ വനിതയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പൊതുവെ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട് രണ്ട് ഇന്ത്യൻ വനിതകൾ കൂടിയുണ്ട്. എന്താണ് ആരും ഇത് പറയാതിരുന്നത് എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. നിങ്ങളെല്ലാം എടുത്തിരിക്കുന്നത് കോവാക്സിൻ അല്ലേ, അല്ലേ? കുറേ പേര് എടുത്തിട്ടുണ്ടോ? ആരും എടുത്തിട്ടില്ലേ? അത് കണ്ടുപിടിച്ച സംഭവം സുമതിയാ, ഡോക്ടർ സുമതിയാ. സത്യത്തിൽ അവർ വർക്ക് ചെയ്യുന്ന ഈ പറയുന്ന ഭാരത് ബയോടെക്കിലാണ്. ഞാൻ അവരുടെ ഒരു ബയോഗ്രഫി കിട്ടാൻ വേണ്ടി ഒത്തിരി, എനിക്ക് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് പോലും കിട്ടിയില്ല. ഒത്തിരി അന്വേഷിച്ചു, ഡൽഹിയിലെ കുറേ പേരൊക്കെ വിളിച്ച് പറഞ്ഞു. തമസ്കരിക്കപ്പെട്ടിരിക്കുക. അതുപോലെ തന്നെ പുതിയൊരു വാക്സിൻ വരാൻ പോകുന്നു, അത് സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ആണ്, നോവാവാക്സ്. അതിലെ സംഭാവന നൽകുന്നത് ഈ നീത പട്ടേലാണ്, ഇന്ത്യൻ സയന്റിസ്റ്റ്. സോ യു സി, ഇന്ന് ലോകത്തെ രക്ഷപ്പെടുത്തിയ വാക്സിൻ ആണെങ്കിൽ, ഈ വാക്സിൻ വേറെ കുറേ ഉണ്ട് കേട്ടോ, ഞാൻ എല്ലാവരും ഇവിടെ പട്ടികപ്പെടുത്തിയിട്ടില്ല, സംഭാവന നൽകിയിട്ടുള്ളത് ഇവരാണെന്ന് നമുക്ക് കാണാൻ കഴിയും. പ്ലീസ് റിമെമ്പർ സാറാ ഗിൽബർട്ട്, അവരുടെ പേരെങ്കിലും നിങ്ങൾ ദയവായിട്ട് ഓർത്തിരിക്കണം. താല്പര്യമുള്ളവരാണെങ്കിൽ അവരുടെ ദ ബക്സേഴ്സ് വായിക്കണം. 200-371 രൂപയ്ക്ക് നിങ്ങൾക്ക് കിൻഡിൽ എഡിഷൻ ഡൗൺലോഡ് ചെയ്ത് വായിക്കാം. നമ്മൾ എത്രയോ പൈസ എന്തിനെല്ലാം കാര്യത്തിന് വേണ്ടി ചിലവാക്കുന്നു അല്ലേ? പുസ്തകം വായിക്ക വാങ്ങാൻ വേണ്ടി വേണം നമ്മളിനി പൈസ കൂടുതൽ ചിലവാക്കണം. ഇനി ഭരണാധികാരികളുടെ കാര്യം എടുക്കുമ്പോൾ, ഈ കോവിഡിൻ്റെ ആദ്യഘട്ടത്തിലാണല്ലോ ഏറ്റവും വെല്ലുവിളി നേരിട്ടത്. കാരണം ആ സമയത്ത് വാക്സിൻ ഇല്ല, നമുക്ക് വൈറസിനെ കുറിച്ച് തന്നെ വലിയ പിടിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ തുമ്മിയാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ മാസ്ക് വന്നു, ശരീര ദൂരം വന്നു, നമ്മളാകെ അന്തം വിട്ട് നിൽക്കുകയാണ് ലോകം. അന്ന് കോവിഡ് നിയന്ത്രണത്തിൽ വിജയിച്ച 10 ഭരണാധികാരികളെ കുറിച്ച് ഒരു പഠനം ഉണ്ടായി. കമ്പയർ ചെയ്യുക, കമ്പയർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു പുരുഷന്മാർ ഭരിച്ചതും സ്ത്രീകൾ ഭരിച്ചതും അങ്ങനെ നോക്കുമ്പോൾ അതിൽ 6 പേരും വനിതകൾ ഭരിച്ച രാജ്യമാണെന്ന് കാണാൻ കഴിഞ്ഞു. അപ്പം നോക്കും, വെറുതെ അല്ല, ഒരു രാജ്യത്ത് എത്ര രോഗികളുണ്ട്, മറ്റൊരു രാജ്യത്ത് എത്ര, അങ്ങനെയല്ല. അവരുടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, പോപ്പുലേഷൻ സൈസ്, അവരുടെ GDP, അപ്പോൾ കമ്പയറബിൾ ആയിട്ടുള്ള രാജ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ്. അതിലെ പ്രധാനപ്പെട്ട ആളുകൾ നമുക്കറിയാവുന്ന ആളൊക്കെ തന്നെയാണ് ജസിൻഡ ആർഡൻ, ന്യൂസിലൻഡ്, ലെഫ്റ്റാണ്, ലെഫ്റ്റ് പൊളിറ്റീഷ്യനാണ്. സന്ന മറിൻ, വെരി ഡൈനാമിക്, അഞ്ജല മെർക്കൽ, യൂറോപ്യൻ യൂണിയൻ്റെ ഇന്ത്യ ലോകത്തെ ഏറ്റവും ശക്തയായ വനിതാ നേതാവാണ് അഞ്ജൽ മെർക്കൽ. ഈ സോൾബർഗ് പക്ഷേ കഴിഞ്ഞ ഇലക്ഷൻ തോറ്റുപോയി, പക്ഷേ അവർ ആദ്യത്തെ ഘട്ടം നന്നായിട്ട് മാനേജ് ചെയ്തു. ഷെയ്ഖ് ഹസീന, അതുപോലെ തന്നെ കാരിയില, അവരെ CEO എന്ന് പറയും, ഹോങ്കോങ്ങിലെ CEO എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു കമ്പാരിസൺ ഞാനിവിടെ കാണിക്കാം. ഇപ്പം ന്യൂസിലൻഡ് രോഗികൾ 18,253, മരണം 53. പക്ഷേ അതേ സ്വഭാവമുള്ള അയർലൻഡ്, പുരുഷനാണ് ഭരിക്കുന്നത്, അവിടെ രോഗികളുടെ എണ്ണം കണ്ടില്ലേ, 13 ലക്ഷം, മരണം 6,500. തായ്വാൻ രോഗികൾ 20,000, 85 മരണം. ദക്ഷിണ കൊറിയ രോഗികൾ 42 ലക്ഷം, മരണം 8,796. ഇങ്ങനെ കമ്പാരിസൺ വരുന്നുണ്ട്, നല്ല പേപ്പറുകൾ ഒത്തിരി വരുന്നുണ്ട്. ഞാനത് രണ്ട് ഉദാഹരണത്തിന് വേണ്ടി രണ്ടായി. അപ്പം ഇത് എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾ വിജയിച്ചത് എന്നതിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ വന്നിട്ട്. ഒന്ന്, ഈ വനിതാ ഭരണാധികാരികളൊക്കെ മുൻകൂട്ടി സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു, നേരത്തെ തന്നെ അവർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിനുള്ള കരുതൽ നടപടികൾ സ്വീകരിച്ചു. രണ്ട്, ഒരു ഡെമോക്രാറ്റിക് രീതിയിലാണ് അവർ കാര്യങ്ങൾ, എല്ലാ ആളുകളുമായിട്ടൊക്കെ വിളിച്ച് ചർച്ച ചെയ്തൊക്കെ തീരുമാനങ്ങൾ അവരെടുത്തുകൊണ്ടിരുന്നത്. മൂന്നാമതായിട്ട്, ഒരു തുറന്ന സമയം, ഓപ്പൺ ഇതാണ്. പല രാജ്യങ്ങളും അങ്ങനെയല്ല, എന്താ നടക്കുന്നത് തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. പല രാജ്യങ്ങളിലെയും സത്യത്തെ എത്ര രോഗികളൊന്നും പിടിയില്ല കേട്ടോ, അതിരിക്കട്ടെ. ജനങ്ങളെ അണിനിരത്തി, പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ, അത് ഉറപ്പുവരുത്തി. പിന്നെ പ്രധാനമായിട്ട് അവർക്കൊരു സഹാനുഭൂതിയും സമഷ്ടി സ്നേഹവും ഒക്കെ കാണിച്ചു. ഇത് വളരെ പ്രധാനമാണ്, ഇതുപോലുള്ളൊരു കോവിഡ് പാൻഡമിക് വരുമ്പോൾ. അതിനേക്കാൾ പ്രധാനം, ആരോഗ്യ സുരക്ഷയോടൊപ്പം അവർ സാമൂഹ്യ സുരക്ഷയ്ക്കും മുൻഗണന നൽകി, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം നമ്മുടെ പുരുഷ കേസരികൾ, ഇപ്പം ലോകത്തിലെ ഏറ്റവും അധികം ശാസ്ത്ര മേഖലയിലൊക്കെ മുന്നോട്ട് പോയിട്ടുള്ള രാജ്യമല്ലേ അമേരിക്ക. ട്രംപ് എന്താ പറഞ്ഞത്? ശാസ്ത്രവിരുദ്ധ നിലപാടുകൾ എടുത്തല്ലേ, മാസ്ക് ധരിക്കാതിരിക്കുക എന്നത്. താരതമ്യേന ഭേദപ്പെട്ട ഒരു നേതാവാണ് ബോറിസ് ജോൺസൺ, അയാളൊരു കൺസർവേറ്റീവ് ലീഡറാണെങ്കിലും എനിക്കിഷ്ടമുള്ള ഒരാളാണ്. അയാൾ എന്ന് രോഗികൾക്ക് കൈ കൊടുക്കുക, അവരെ കെട്ടിപ്പിടിക്കുക, സയൻസിനെതിരായിട്ടാണ് അവർ പെരുമാറിയത്. മാത്രമല്ല, സയൻറ്റിസ്റ്റുകളെ, ഇയാളാണ് ഫുക്കി എന്ന് പറഞ്ഞ അയാളുടെ ഒരു സയൻറ്റിഫിക് അഡ്വൈസർ ഉണ്ട് ട്രംപിൻ്റെ. ഹീസ് എ വെരി സ്മാർട്ട് ഫെലോ. ആക്ച്വലി ആയി ഞാൻ അയാളുടെ ഒത്തിരി പേപ്പറുകൾ വായിച്ചിട്ടുണ്ട്. അയാൾ പറയുന്ന ഒന്നും കേൾക്കത്തില്ല. ലോക പാൻഡമിക്കിൻ്റെ ചരിത്രത്തെ എല്ലാത്തിലും ഇത് കാണാൻ കേട്ടോ. ഇപ്പം നിങ്ങളെ എയ്ഡ്സിൻ്റെ ചരിത്രം എടുത്തു, തമ്പ എംബക്കി സൗത്ത് ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് അയാൾ പറഞ്ഞ് വൈറസ് അല്ലെന്ന് പറഞ്ഞു. 2 or 3 generations വേർ വൈപ്ഡ് ഓഫ് ഫ്രം സൗത്ത് ആഫ്രിക്ക. നിങ്ങൾക്കറിയാവും, ഞാൻ ആ സമയത്ത് ഏറ്റവും മോശം സമയത്ത് അവിടുത്തെ കേപ് ടൗൺ യൂണിവേഴ്സിറ്റി പോയി താമസിച്ചു. അവരുടെ ഹോസ്റ്റലിൽ രാവിലെ എണീക്കുമ്പം അവിടെ ക്യാമ്പസിൽ 100 പേരുടെ ചരമശുശ്രൂഷ, മരിച്ചവരുടെ. പിന്നീടാണ് വന്ന ഭരണാധികാരികളാണ് അതിൽ നിന്ന് മാറ്റിയത്.
അപ്പൊ ഈ ഒരു പാറ്റേൺ നമുക്ക് കാണാൻ കഴിയും ഭരണാധികാരികളുടെ കാര്യത്തിൽ. ഇനിയിപ്പോ മഹാമാരി സാഹിത്യ രംഗത്തേക്ക് വന്നാൽ ഞാൻ അതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒന്ന്, ആദ്യത്തെ മഹാമാരി സാഹിത്യ പുസ്തകമാണ് വുഹാൻ ഡയറി. ഇതിപ്പോ മലയാളത്തിൽ ഇപ്പൊ തർജ്ജമ ചെയ്ത് വന്നിട്ടുണ്ട്. തർജ്ജമ അത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഫാങ് ഫാങ് എന്ന് പറഞ്ഞാൽ അവിടെ അറിയപ്പെടുന്ന അവിടുത്തെ റൈറ്റേഴ്സ് യൂണിയന്റെ പ്രസിഡന്റ് ഒക്കെയാ. അപ്പൊ ഇത് നിങ്ങൾക്കറിയാലോ, വിബോയ് പിന്നെ ഹുബോയ് എന്ന് പറയുന്ന ഒരു പ്രോവിൻസിലാണ്. ഈ പ്രോവിൻസ് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്റ്റേറ്റ് പോലെ ഒരു 33 കോടി 70 ലക്ഷത്തോളം ആളുകൾ വരും. അവിടെയാണ് ഈ കോവിഡ് അവിടെയുള്ള അവിടെയാണ് ഈ ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ അതെല്ലാം ലോക്ക്ഡൗൺ ചെയ്തു. ജനുവരി 23 തന്നെ ഇപ്പോൾ ലോക്ക്ഡൗൺ ചെയ്തു. മാർച്ച് 23-25 വരെ ഈ 60 ദിവസത്തെ അനുഭവങ്ങൾ അവരെല്ലാ ദിവസവും ഡയറിയിൽ എഴുതി. നമ്മുടെ ഫേസ്ബുക്കിന് തുല്യമായിട്ട് അവർക്ക് വിബോയി എന്ന് പറഞ്ഞൊരു സാമൂഹ്യ ശൃംഖല അതിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരി കാര്യങ്ങൾ പറയും. ഒറ്റപ്പെടൽ, ബന്ധപ്പെട്ട ആളുകൾ മരിക്കുന്നു, അധികൃതരുടെ നല്ല പിന്നെ ജല ഇടപെടലുകൾ, ചീത്ത ഇടപെടലുകൾ, ഇതെല്ലാം ഉള്ളതാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് അവിടുത്തെ ഭരണാധികാരികൾ ഇഷ്ടപ്പെട്ടില്ല, അത് ക്ലോസ് ഡൗൺ ചെയ്യാനൊക്കെ ശ്രമിച്ചു. പക്ഷെ വലിയ വലിയ പ്രതിഷേധം ലോകമെമ്പാടും ഉണ്ടായി. 58 ലക്ഷം ആളുകളാണ് അവരെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാക്കണം. അതുകൊണ്ട് വീണ്ടും തുടർന്നു. അതിപ്പോൾ ഒരു പുസ്തകമായിട്ട് അവരെ ഇറക്കിയിട്ടുണ്ട്. അതിന് ഈ പുസ്തകത്തിന് വേറെയും ചില പ്രസക്തിയുണ്ട്. ഞാനിപ്പോൾ അതിലെ സമയക്കുറവുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. മറ്റൊന്നാണ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്, റേച്ചൽ ക്ലാർക്ക്. റേച്ചൽ ക്ലാർക്ക് ഈസ് എ പാലിയേറ്റിക് കെയർ നേഴ്സ്. അവരെഴുതിയ ഒരു ബുക്കാണ് ബ്രത്ത് ടേക്കിംഗ്. അവർ വർക്ക് ചെയ്തതുകൊണ്ട് തമ്മിലുണ്ടല്ല, അവരെ പിന്നെ യു കെയിലാണ് വർക്ക് ചെയ്തുകൊണ്ട്. ഇപ്പം ഭയങ്കര ടെൻഷനും കണ്ടവാനും ഓവർ വർക്കും ഒക്കെ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് അവരുടെ അനുഭവങ്ങളെല്ലാം അവർ എഴുതാൻ തുടങ്ങി. നേരത്തെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് അവർ. അവരുടെ അച്ഛനൊരു ഡോക്ടറാണ്, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയാം, ഈ ബ്രിട്ടീഷ് നാഷണൽ ഹെൽത്ത് സർവീസിനെ കുറിച്ച് നമ്മൾ സാധാരണ പറയുന്നത് മുതലാളിത്ത കടലിലെ സോഷ്യലിസ്റ്റ് തുരുത്തം എന്നാണ്. എ സോഷ്യലിസ്റ്റ് ഐലൻഡ് ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് എ ക്യാപിറ്റലിസ്റ്റ് സീ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചു, കാരണം പൊതുമേഖലയാണല്ലോ, പെർഫോം ചെയ്തില്ല. അപ്പോൾ അത് നമ്മൾ അത്ഭുതപ്പെടുത്തി. കാരണം രണ്ടാം ലോകമായുധം നിങ്ങൾക്കറിയാമല്ലോ, രണ്ടാം ലോകമായുധത്തിൽ യുദ്ധം ജയിക്കാനൊക്കെ ഒക്കെ വിൻസ്റ്റൺ ചർച്ചിൽ ജയിച്ചു എന്ന് തന്നെയല്ല അങ്ങേര് ഈ യുദ്ധത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം വരെ കിട്ടിയതെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ യുദ്ധം കഴിഞ്ഞാണ് തെരഞ്ഞെടുപ്പിലയാൾ തോറ്റുപോയി. ക്ലെമന്റ് ആറ്റ്ലിയുടെ ലേബർ പാർട്ടിയാണ് ജയിച്ചത്. ക്ലെമന്റ് ആറ്റ്ലി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന സോഷ്യലിസ്റ്റ് മിനിസ്റ്ററാണ്, മന്ത്രിയാണ് അനൂറിൻ ബിവാൻ. അയാളാണ് NHS ഉണ്ടാക്കുന്നത് കംപ്ലീറ്റ്. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലെ പോലും അല്ല, നമ്മുടെ ഇവിടെ മോശമല്ല പൊതുജന ആരോഗ്യ സംവിധാനം. 100% പബ്ലിക് സെക്ടറാണ്, വളരെ ചെറിയ പ്രൈവറ്റ് സെക്ടറുകളാണ് അവിടെ ഇവിടെ. പക്ഷേ എന്താ പറ്റിയത്, കഴിഞ്ഞ ഇവരെഴുതിയിട്ടുണ്ട് അതിനകത്ത്, വേറെ ഒത്തിരി കാര്യങ്ങൾ എഴുതുന്നുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പ്രത്യേകിച്ച് എന്നെ പ്രത്യേകിച്ച് ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഏറ്റവും ആശ്വസിച്ച് പിന്നെ അതിനകത്ത് ആകർഷിച്ചത് ഈ ഡോക്ടർ രോഗി ബന്ധങ്ങളൊക്കെ അതിനകത്ത് വളരെ സജീവമായിട്ട് പറയുന്നുണ്ട്. രോഗി മരിച്ചു പോവുകയാണ് ബന്ധുക്കൾ, പക്ഷെ ആ മരിച്ചു പോകുന്ന സാഹചര്യത്തിൽ പോലും എങ്ങനെയാണ് ബന്ധുക്കളുമായിട്ട് ഡോക്ടർമാരും ആരോഗ്യപ്രവർത്തകരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് തുടങ്ങിയതിനെ കുറിച്ചൊക്കെയുള്ള പ്രാഥമിക പിന്നെ ക്ലാസ്സുകൾ ഇതിനകത്ത് കിട്ടും. ഞാനൊരു മെഡിക്കൽ കോളേജിൽ പോകുകയാണ്, അതിനെക്കുറിച്ചായിരിക്കും പറയുന്നത്. പക്ഷേ അതോടൊപ്പം അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ NHSനെ അവർ സ്വകാര്യവൽക്കരിച്ചു, ഫണ്ട് കൊടുത്തില്ല. പ്രൈവറ്റ് സംവിധാനമുള്ള ജർമ്മനിയുടെ അത്രയും പോലും പിന്നെ ഡോക്ടർമാരില്ല, മറ്റ് സൗകര്യങ്ങളില്ല. എന്തിനാ PPE കിറ്റും മാസ്കും വരെ പ്രൈവറ്റ് ഏജൻസി അയപ്പിച്ചു, അതൊന്നും കിട്ടാതായി. അപ്പോൾ അതായിരുന്നു പ്രശ്നം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കാലത്തിറങ്ങിയ ഇത് ഈ ബുക്ക് നിങ്ങൾ വായിക്കണം. നിങ്ങൾ സാഹിത്യത്തിൽ താല്പര്യമുള്ള ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ 2020 പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ബട്ട് ദ ബുക്ക് ഈസ് നോട്ട് ഓൺ കോവിഡ്, ദ ബുക്ക് ഈസ് ഓൺ ഒന്നാം ലോക മഹായുദ്ധകാലത്തുണ്ടായ സ്പാനിഷ് ഫ്ലൂവിനെ കുറിച്ചാണ്, നോട്ട് ഓൺ കോവിഡ്. എക്സലന്റ് ബുക്ക്. അപ്പോൾ അതിനകത്ത് അയർലൻഡിലാണ് കഥ നടക്കുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അതിൽ അവർ പരിശോധിക്കുന്നുണ്ട്. ഒന്ന് ലോകമഹായുദ്ധം, രണ്ട് ഈ കഥ നടക്കുന്നതിനെ ഗർഭിണികൾക്ക് കോവിഡ് വരുമ്പോൾ ചികിത്സിക്കുന്ന ഒരു ആശുപത്രിയിലാണ്. അവിടെയുള്ള നഴ്സിനെയും ഡോക്ടറെയും കേന്ദ്രീകരിച്ച കഥ. അവർ രണ്ടും ഐറിഷ് വിപ്ലവകാരികളാണ്. അപ്പോൾ ഐറിഷ് സ്വാതന്ത്ര്യ സമരം, ഒന്നാം ലോകമഹായുദ്ധം, കോവിഡ് ഉണ്ടാക്കിയ മാനസിക സംഘർഷങ്ങൾ, ഇതെല്ലാം ഉണ്ടാകുന്ന അത്യസുന്ദരമായിട്ടൊരു പുസ്തകങ്ങളൊന്നാണിത്. ഇനി കോവിഡ് സാഹിത്യം പൊതുവേ നോക്കുമ്പോൾ, ഞാൻ ഈ കോവിഡ് കാലം തുടങ്ങുന്ന സമയത്ത് എനിക്ക് സോണിയാഷയെ മറക്കാൻ പറ്റത്തില്ല. എനിക്ക് അവരെ ഒന്ന് കാണണമെന്നുണ്ട്. ഈ ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട് അവരെ വിളിക്കാൻ എനിക്കൊക്കെ കാണണം. കാരണം ഞാൻ ഈ മെഡിക്കൽ കോളേജിലൊക്കെയാണ് പഠിച്ചെങ്കിലും എൻ്റെ വളരെ ഒരു നാരോ സ്പെഷ്യാലിറ്റി ആയ ഐ എം എ ന്യൂറോ സർജൻ, വളരെ നാരോ സ്പെഷ്യാലിറ്റിയാണ്, മനസ്സിലായില്ലേ? ഈ സ്പെഷ്യലൈസേഷനെ കുറിച്ച് പറയുന്നത് യു നോ മോർ ആൻഡ് മോർ അബൌട്ട് ലെസ് ആൻഡ് ലെസ് എന്നാണ്.
ഇപ്പൊ കുറെ കൂടെ പോയി, യു നോ ഓൾമോസ്റ്റ് എവറിത്തിങ് അബൌട്ട് ഓൾമോസ്റ്റ് നത്തിങ് എന്നാണ് ഡെഫിനിഷൻ. ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് പബ്ലിക് ഹെൽത്ത് ആണല്ലോ ഇഷ്യൂ, പബ്ലിക് ഹെൽത്ത്, വൈറോളജി. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറെ പുസ്തകങ്ങൾ വായിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം വായിക്കുന്ന പുസ്തകം സോണിയ ഷായുടെ പാൻഡമിക്കാണ്. അത് വലിയൊരു ലോകം തുറന്നു തന്നു. ഈ പാൻഡമികളെ കുറിച്ച് പഠിക്കണമെന്നും മെഡിക്കൽ കോളേജിലൊന്നും ഒരു ചുക്ക് ഞങ്ങൾ പഠിച്ചിട്ടില്ലെന്നും ഇതൊരു വെറും ആരോഗ്യ പ്രശ്നം മാത്രമല്ല സാമൂഹ്യ പ്രശ്നമാണെന്നും ഒക്കെ മനസ്സിലാക്കി തന്നത് സോണിയ ഷാ. ഷീസ് എ ജേർണലിസ്റ്റാണ്. അപ്പോൾ അവരെ നേരത്തെ എഴുതിയിരുന്നു. ഇപ്പോൾ 2016 ഒരു പുസ്തകം എഴുതിയത് പരിഷ്കരിച്ചാണിപ്പോൾ ഈ പാൻഡമിക്കിൻ്റെ കാലത്ത് എഴുതിയ ഒരു പുസ്തകം. അതുപോലെ മഹാമാരികളെക്കുറിച്ച് പൊതുവേ പറയുമ്പോൾ 3 ക്ലാസിക് കൃതികൾ ഇറങ്ങിയിട്ടുള്ളത്, അത് 3 എല്ലാവരും വായിക്കണം. ഒന്ന് 2 പുരുഷന്മാരാണ് എഴുതിയിട്ടുള്ളത്. ഒന്ന് നിങ്ങൾക്കറിയാമല്ലോ, ആൽബർട്ട് കാമുവിൻ്റെ പ്ലേഗാണ്, ക്ലാസിക്കാണ്. 2 ജോ സരമഗോയുടെ, പോർച്ചുഗീസ് എഴുത്തുകാരൻ, നോബൽ ലോറേറ്റ്, അങ്ങനെ ബ്ലൈൻഡ്നെസ് എന്നൊരു ബുക്കുണ്ട്. 3 ഈ പുസ്തകം, അതിനുമുമ്പ് എഴുതിയതാണ്. ഇത് മേരി ഷെല്ലിയുടെ പുസ്തകമാണ്. ഇത് മഹാമാരി പുസ്തകത്തിൽ ഒരു വെളിപാട് പുസ്തകം എന്നാണ് പറയുന്നത്. ദ ലാസ്റ്റ് മാൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഒരു മഹാമാരി വന്ന് എല്ലാവരും മരിച്ച ഒരാൾ മാത്രം അവശേഷിക്കും. അയാൾ പറയും, ഒരു ആട്ടിടയൻ അയാൾ പറയുന്ന കഥയായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അതിന് 2 തരത്തിലുള്ളൊരു ഡൈമെൻഷൻ ഉണ്ടാകുന്ന പോലെ. ഒന്ന്, ഒരു ബൈബിളിലൊക്കെ വെളിപാട് പുസ്തകത്തിൻ്റെ ഒരു രൂപമുണ്ട് അതിന്, മനസ്സിലായില്ല, അത് അപ്പൊക്കാലിപ്സ് എന്ന് പറയത്തില്ലേ. അതേപോലെ ശാസ്ത്രവും ഉണ്ട്. രണ്ടും കൂടെ ചേർന്ന് വല്ലാത്തൊരു ഭാഷയിൽ എഴുതി. ഇച്ചിരി വലുതാണ്, നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മറ്റേ 2 പുസ്തകം ഏതായാലും കുറഞ്ഞു. പക്ഷേ പ്ലേഗ് എങ്കിലും വായിക്കണം. പ്ലേഗ് ഒരു അലിഗറിയാണ്. പ്ലേഗ് ഒറിയോ എന്ന് പറയുന്ന ഫ്രഞ്ച് അധിനിവേശ ഒരു ഫ്രഞ്ചുകാരുടെ ഒരു പ്രദേശത്താണ് അൾജീരിയയിൽ നടക്കുന്നതെങ്കിലും ഒരു ഫാസിസത്തിൻ്റെ കടന്നുവരവിനെയാണ് അത് കാണിക്കുന്നത്. പക്ഷേ യു ക്യാൻ റീഡ് ഇറ്റ് ആസ് എ പാൻഡമിക് ബുക്ക് ആൾസോ. നിങ്ങളെ പ്ലേഗിനെ കുറിച്ച് മാത്രം വായിക്കാനാണെങ്കിലും അത് വായിക്കാം. പക്ഷേ അത് ഒരു അലിഗറി ഓഫ് ഫാസിസമാണ്, ഫാസിസ അധിനിവേശമാണെന്നും കൂടെ ഉള്ള രീതി വായിക്കാം. പിന്നെ ധാരാളം ബുക്കുകൾ എഴുതിയിട്ടുള്ള സ്ത്രീകളാണ് ഈ പാൻഡമിക് ലിറ്ററേച്ചർ നോക്കുമ്പോൾ. ഒന്ന് സ്പാനിഷ് ഫ്ലൂ ആണ്. സ്പാനിഷ് ഇത് വായിക്കണം, കാരണം ഈ സ്പാനിഷ് ഫ്ലൂവിൽ ലോറാസ് പിന്നെ ഒത്തിരി പിന്നെ രേഖകളൊക്കെ വെച്ച് എഴുതി. അതിനകത്ത് ഗുജറാത്തിലും ബോംബെയിലും ഉള്ള സ്പാനിഷ് ഫ്ലൂവിനെ കുറിച്ച് അവർ വളരെ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് പോളിയോ. പോളിയോയെ കുറിച്ച് സാഹിത്യകൃതികൾ താരതമ്യേന കുറവാണ്. ഇവരൊരു ഓസ്ട്രേലിയൻ റൈറ്ററാണ്, ജോൻ ലണ്ടൻ. അവരത് ഗോൾഡൻ ഏജ് എന്നുള്ള വളരെ രസകരമായിട്ടുള്ളൊരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. പിന്നെ മലയാളത്തിൽ, മലയാളത്തിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇപ്പോൾ വസൂരി എന്നുള്ള പേരിൽ കാക്കനാടനൻ്റെ പുസ്തകമുണ്ടല്ലോ. പിന്നെ എന്തിനാ നമ്മുടെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ വരെ പറയുന്നുണ്ട്. പിന്നെ MT വാസുദേവൻ നായരെ പുനത്തിൽ ഒരു വലിയ ഒരു നിരയെ ആളുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ഉണ്ട്. അത് ദേവകി നിലയങ്കോടിൻ്റെ ദണ്ണ്, അവരോ അതിൻ്റെ ചാപ്റ്ററിന് തലക്കെട്ട് കൊടുക്കും ദണ്ണോ. ഇപ്പോൾ വസൂരി എന്നൊന്നും പറയത്തില്ല ആരും, ദണ്ണോന്നേ പറയുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയിലെ ഉണ്ണി ദണ്ണം വന്ന് മരിക്കുന്നതായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. തന്നെയല്ല, നമ്പൂരി സ്ത്രീകളെ പരപുരുഷന്മാരെ കാണാൻ പാടില്ല, അവരെ തൊടാൻ പാടില്ല, അതുകൊണ്ട് അവരൊന്നും വാക്സിനേഷൻ എടുക്കത്തില്ല, അവരെ എക്സെപ്റ്റ് ചെയ്തിരിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. വളരെ രസകരമായിട്ട് വായിച്ചു പോകാവുന്ന ഒരു പുസ്തകമാണ് ആ അധ്യായം. ദണ്ണമെന്നാണ് അധ്യായം അവരുടെ കാലപ്പറച്ചകൾക്കകത്ത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ടാണ് ഈ കോളറ മഹാമാരിയും. ഞാനത് ഇവിടെ വിശദീകരിക്കുന്നില്ല അധികം. ഈ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാനവും നമ്മളെ ബന്ധത്തെക്കുറിച്ച് ആർക്കും വലിയ പിടിയില്ലായിരുന്നു. അത് പറയുന്നത് ഇവരാണ്, ഈ റീത്ത കാൾവൽ. അവർ അമേരിക്കൻ എൻവയൺമെൻ്റൽ മൈക്രോബയോളജിസ്റ്റാണ്, പരിസ്ഥിതി സൂക്ഷ്മശാസ്ത്രജ്ഞയാണ്. അവരാണ് പറയുന്നത് ഈ ഊഷ്മാവ് വർദ്ധിക്കുമ്പോൾ കടലിൽ, ബംഗാൾ ഉൾക്കടൽ, ബംഗാളിലാണല്ലോ, ബംഗാളിലെ കണ്ടൽക്കാടുകളിലാണ് ഇത് വരുന്നത്, സുന്ദർബാൻ കണ്ടൽക്കാടുകളാണ് ഇത് ആരംഭിക്കുന്നത്. അവിടെ ഊഷ്മാവ് വർദ്ധിക്കുമ്പോൾ ഈ കോളറ ബാക്ടീരിയയാണ്, വൈറസ് അല്ല, അത് എണ്ണം പെരുകി സമൂഹത്തിലേക്ക് വരാം. അപ്പോൾ നേരത്തെ നമ്മളൊരു സൈക്കിൾ നമ്മൾ പറഞ്ഞിരുന്നത് ഫീക്കോ ഓറൽ എന്നാണ്. ആളുകൾ പിന്നെ കോളറ ഉള്ള ആളുകൾ വയറിളക്കും, അത് വെള്ളത്തിലൂടെ വായിലൂടെ നമുക്ക് വരുന്നു എന്നുള്ള, അവരത് തിരുത്തി. ഇറ്റ് ഈസ് മനുഷ്യൻ പരിസ്ഥിതി മനുഷ്യൻ, ഹ്യൂമൻ ബീയിങ്സ് എൻവയോൺമെൻറ്റ് എന്ന പുതിയൊരു സമവാക്യം തന്നെ കൊണ്ടുവന്നത് ഈ റീത്ത കാൾവലാണ്. ഇനി ചരിത്രത്തിലെ 1-2 സന്ദർഭം കൂടെ, രസകരമായ സന്ദർഭം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന്, ഈ രോഗികളായിട്ടും അല്ലാതെയൊക്കെ ഒത്തിരി പേര് ഈ ചരിത്രത്തിൽ, പാൻഡമിക് ഹിസ്റ്ററിയിൽ സ്ത്രീകൾ കടന്നു വരുന്നുണ്ട്. അവരൊക്കെ വിസ്മരിക്കപ്പെട്ടു. ഒന്ന് സാറാൻ നെൽംസാണ്. നിങ്ങൾക്കറിയാലോ ഈ എഡ്വേർഡ് ജെന്നറ് വസൂരി രോഗാണു, ഒരു വസൂരിക്ക് വാക്സിനേഷൻ, അന്ന് ഈ വൈറസിനെ കുറിച്ചൊന്നും അറിയാൻ പറ്റും. പക്ഷേ ഒരു കാര്യം അവർ ഒബ്സർവ് ചെയ്തു. ഈ സയൻറ്റിസ്റ്റുകളുടെ ഒക്കെ ഒരു ഗുണം, ദേ ഒബ്സർവ് തിങ്സ്. നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അവർ പ്രത്യേക രീതിയിൽ നിന്ന് കാണും. അയാൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ അജപാലികമാരെന്ന് പറയും, മിൽക്ക് മെയ്ഡ് എന്ന് പറയത്തില്ലേ, പശുക്കറവ നടത്തുന്ന, അത് പെൺകുട്ടി സ്ത്രീകളാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അവർക്കൊന്നും വസൂരി വരുന്നില്ല. അപ്പോൾ അന്ന് വസൂരി വരുമ്പോൾ മുഖത്തൊക്കെ കലയൊക്കെ വരും, പിന്നെ കാഴ്ചശക്തി നഷ്ടപ്പെടും,
അവരെല്ലാം വളരെ സുന്ദരിമാരായിട്ടിരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ വസൂരി വന്ന് മരിക്കുകയോ അല്ലെങ്കിൽ വിരൂപകളാകുകയോ ചെയ്യുന്നു. എന്താ കാര്യം? പുള്ളി അന്വേഷിച്ച പുള്ളി മനസ്സിലായി, ഈ കൗപോക്സ് എന്നൊരു രോഗമുണ്ട്, ഗോവസൂരി, പശുക്കൾക്ക് ഒരു പോക്സ് വരും. അത് ഇവർ പശുവിനെ കറക്കുമ്പോൾ ഇവർക്കും ആ രോഗം കിട്ടും. ആ രോഗം കിട്ടുമ്പോൾ സ്മോൾ പോക്സിനോട് അവർക്കൊരു പ്രതിരോധ ശേഷി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് വരാത്തതെന്ന് എഡ്വേർഡ് ജെന്നർ കണ്ടുപിടിച്ചു. അപ്പോൾ എഡ്വേർഡ് ജെന്നർ ഇത് കണ്ടുപിടിച്ച് ഇങ്ങനെ എഴുതുമ്പം അന്നത്തെ വൈദ്യശാസ്ത്രത്തിലൊരു പ്രഗബ്ധ ഡോക്ടറോട്, ഞാനിപ്പം ആ പേര് പെട്ടെന്ന് മറന്നു പോയി, ചിലത് അദ്ദേഹത്തോട് പറയും, ഡോണ്ട് ഗോ ഓൺ തിങ്കിങ്, ആക്ട്. ലോകചരിത്രം മാറ്റിയ ഒരു വാചകമാണ് അത്. അപ്പം ഇയാളിങ്ങനെ ആലോചിക്കുക, എന്താണ് ഇത് കാര്യം എന്നൊക്കെ ആലോചിച്ചിട്ട് ഇത് ഇങ്ങനോട് പറഞ്ഞു. പേര് ഞാനിപ്പം മറന്നുപോയി, ഞാൻ മറ്റേ ഓർക്കുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ജെന്നർ ഡോണ്ട് ഗോ ഓൺ തിങ്കിങ്, യു ആക്ട്. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഒരു അജപാലിക ഈ പാൽക്കാരിയെ വിളിച്ചു. ആ പാൽക്കാരിയായിരുന്നു സാറാ ലെൽംസ്. അവരൊരു പടം പോലും ഇല്ല, അവരുടെ കയ്യിലെ വരച്ചൊരു പടമേ ഉള്ളൂ. അവരുടെ കയ്യിലെ ഈ അവർക്കപ്പോൾ കൗപോക്സ് വന്നു. അതിൽ നിന്ന് പഴുപ്പെടുത്ത് അങ്ങേരുടെ പിന്നെ തോട്ടക്കാരൻ്റെ മകൻ, ആ പയ്യൻ്റെ പേര് വന്നിട്ടുണ്ട്, ജെയിംസ് ഫിപ്സിൻ്റെ കയ്യിൽ അത് കുത്തിവെച്ചു, ഒരു കീറലുണ്ടാക്കി. അതാണ് 1796 May 14 ചരിത്രം സൃഷ്ടിക്കുക. അപ്പോൾ അയാൾക്ക് ചെറിയ പനിയൊക്കെ വന്നു. പിന്നെ പുള്ളി എന്ത് ചെയ്തു, സ്മോൾ പോക്സ് വൈറസ് എടുത്ത് കുത്തിവെച്ച് നോക്കി. അപ്പോൾ സ്മോൾ പോക്സ് വന്നില്ല. അങ്ങനെയാണ് ഈ ഇത് കണ്ടുപിടിക്കുന്നത്, മനസ്സിലായില്ലേ? അത് ഈ സാറാ ലെൻസിൻ്റെ കാര്യം എല്ലാവരും മറന്നു, ബാക്കി എല്ലാവരും പറയുന്നുണ്ട്. പടം പോലും ഞാൻ ഒത്തിരി റെഫർ ചെയ്ത് നോക്കി, ഇഫ് യു ക്യാൻ ഫൈൻഡ് ഹെർ പിക്ചർ വെൽ ആൻഡ് ഗുഡ്, ഐ ഡോണ്ട് നോ. അതുപോലെ തന്നെയാണ് വസൂരിയുടെ അന്ത്യം. വസൂരി 1980 പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ. ആക്ച്വലി 1978 തന്നെ ലോകത്തുനിന്നുമ്പാടും വസൂരി നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അതിലെ അവസാനത്തെ വസൂരി എന്ന് പറഞ്ഞാൽ സ്മോൾ പോക്സ് മേജർ വന്നത് ഒരു പെൺകുട്ടിയാണ്, 2 വയസ്സുള്ള റഹീമ ബാനു എന്ന് പറയും. അവരെ ബംഗാളദേശിലാണ്. അപ്പോൾ ബംഗാളദേശിലെ ഈ രോഗം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു രോഗി മതി ഒരു രാജ്യം മുഴുവൻ രോഗം വ്യാപിക്കാൻ. 8 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു രോഗിയെ പോയി കണ്ടുപിടിച്ചു. ആ രോഗിയാണ് ഈ റഹീമ ബാനു. ആ പെൺകുട്ടിയുടെ പേര് ബിൽക്കിനീസ എന്നാണ്, പെൺകുട്ടിയാ. അവർക്കന്ന് 150 ടാക്ക കൊടുക്കുന്നുണ്ട് സർക്കാർ, മോശമല്ല. 150 രൂപ ആണ് 1978 കാര്യമാണ് പറയുന്നത്. അപ്പോൾ 78 ഇവർ അതിനുശേഷം പാരീസുള്ള, ഇപ്പം നിങ്ങൾ ചരിത്രത്തിൽ പഠിക്കുമ്പോൾ ഇത് പറയും, അതുകൊണ്ടാണ് ഒരു ആണിൻ്റെ പേരും കൂടെ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അവസാനത്തെ രോഗിയായിട്ട് സാധാരണ പറയുന്നത് ഈ അലി മാവോ മാലിൻ എന്ന വ്യക്തിയാണ്. അയാൾക്ക് വേരിസെല്ലാം മൈനറാണ് വന്നത്, മേജറല്ല. മേജർ വന്ന ഈ പെൺകുട്ടിക്കാണ്. പ്രഖ്യാപിക്കാനിരിക്കുമ്പോഴാണ് ഒരു വലിയ സ്തോഭജനകമായ ഒരു സംഭവം ഉണ്ടായി. ബർമിങ്ഹാം യൂണിവേഴ്സിറ്റിയിലെ ഫോട്ടോഗ്രാഫറായിരുന്ന ജാനറ്റ് പാർക്കർക്ക് സ്മോൾ പോക്സ് വന്ന് മരിച്ചു. ജാനറ്റ് പാർക്കറിൻ്റെ കാര്യം ആരും പറയുന്നില്ല, ഷുഡ് ബി റെക്കോർഡ്. അതുകൊണ്ടാണ് 78 പ്രഖ്യാപിക്കാതിരുന്നത്. നോക്കപ്പോൾ എന്താ, അവരെ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റ് താഴെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലെ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റ് മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റ് താഴെയുള്ള അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിലെ ഫോട്ടോഗ്രാഫർ, അവിടുത്തെ ഈ ഡക്റ്റ് സിസ്റ്റം വഴി ഇത് ലീക്ക് ചെയ്തു. അപ്പോൾ അവിടെ വൈറസ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് രോഗം വന്ന് അവർ മരിച്ചു. അവരുടെ അമ്മയ്ക്കും വന്നു, അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. വലിയൊരു സംഭവമാണ്, വലിയൊരു കമ്മീഷനൊക്കെ വെക്കുന്നുണ്ടെന്ന്. അത് അതുകൊണ്ട് ഒരുപക്ഷെ ലോകത്ത് അവസാനമായിട്ട് ഈ സ്മോൾ പോക്സ് വന്ന് മരിച്ചത് ഈ ജാനറ്റ് പാർക്കറാണ്. പിന്നീടാണ് 80 ഇത് പ്രഖ്യാപിക്കുന്നത്. അതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ തിരുവിതാംകൂറിലെ നിങ്ങൾ വായിച്ച് കാണും, മഹാറാണി ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മിബായി 1814 രാജകുടുംബവും റാണിയും എല്ലാവരും വാക്സിനേഷൻ എടുത്തു. അന്ന് പ്രത്യേകിച്ചും ഈ സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, ഈ കാരണം വാക്സിൻ കൊടുക്കുന്നൊക്കെ ഈ അവർണ സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ട് അവരുമായിട്ട് ശാരീരിക ബന്ധം പുലർത്താൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നായന്മാരെ നിയമിക്കുന്നുണ്ട്, മലബാർ ഭാഗത്ത് മുസ്ലിം സ്ത്രീകളെ നിയമിക്കുന്നുണ്ട്. പക്ഷേ രാജകുടുംബം തന്നെ വാക്സിനേഷൻ എടുത്ത് മാതൃക കാണിച്ചാണ് ഈ തിരുവാങ്കൂർ ഭാഗത്ത്. അപ്പം അതിൻ്റെ ഡേറ്റിനെ കുറിച്ചൊരു ചെറിയ പ്രശ്നമുണ്ട്. ഞാനിപ്പോൾ അപർണ എന്നായിരുന്നു പറഞ്ഞ ഒരു സ്ത്രീയുടെ വനിതയെന്നാണ് ഞാൻ പറയുന്നത്, പക്ഷേ സ്ത്രീകളെ പറയുന്നത് സ്ത്രീ എന്ന് പറഞ്ഞാൽ മതി എന്നാണ്, അതുകൊണ്ട് അറിയാതെ വനിത എന്ന് വന്നു പോകും. അപ്പോൾ സ്ത്രീയുടെ ഒരു പേപ്പറുണ്ട്, കാരണം 1814 ഒരു അന്നുണ്ടായിരുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ ഒരു മരണം സംഭവിക്കുന്നുണ്ട്, ദിവാൻ, അന്നത്തെ ദിവാൻ. അപ്പോൾ അതിനുശേഷമാണ് ഇവരത് സ്വീകരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ചരിത്രത്തിലൊരു സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ കെ ആർ ഗൗരിയമ്മ, നമ്മളിപ്പോൾ അത്ഭുതപ്പെട്ടു. കെ ആർ ഗൗരിയമ്മ അന്ന് ഈ തിരുവാങ്കൂർ കൊച്ചി നിയമസഭയിലെ അംഗമാണ്, ചേർത്തല എന്നുള്ള പ്രതിപക്ഷ നേതാവാണ്, പനമ്പള്ളി ഗോവിന്ദമേനോൻ മന്ത്രി, മുഖ്യമന്ത്രി. അന്ന് ഈ തിരുവാങ്കൂർ ഭാഗത്ത് മുഴുവൻ കോളറയും പിന്നെ അതുപോലെ തന്നെ വസൂരിയൊക്കെ പടർന്നു വെച്ച്, പ്രത്യേകിച്ച് കോളറ. അപ്പോൾ അവരെ നിയമസഭയെ പ്രസംഗിക്കുക, ഇന്നത്തെ നമ്മുടെ
മുഖ്യമന്ത്രിയുടെ വൈകുന്നേരത്തെ അവലോകന യോഗത്തിൽ പറയുന്ന പോലെയാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അവർ പറയാണ് കുട്ടനാട്ടിലൊക്കെ കോളറയും വസൂരിയും പടർന്നു കയറുകയാണ്, അത് പകരാതിരിക്കാൻ ആളുകളെ നിങ്ങൾക്കൊന്ന് തടഞ്ഞു നിർത്തിക്കൂടെ എന്ന് പറഞ്ഞാൽ എന്താ ക്വാറന്റൈൻ പാലിക്കണമെന്നർത്ഥം. തടഞ്ഞു നിർത്തിക്കൂടെ, നിങ്ങൾക്കൊന്ന് തടഞ്ഞു നിർത്തിക്കൂടെ. പോലീസിന് ഉച്ചഭാഷയുണ്ട്, രോഗമുള്ള വീട്ടിൽ നിന്ന് ആരും പുറത്തിറങ്ങരുതെന്ന് വിളിച്ച് പറഞ്ഞുകൂടെ. വലിയ വിദ്യാഭ്യാസം, ഐ മീൻ ഷീ ഈസ് എഡ്യൂക്കേറ്റഡ്, ബട്ട് നെവർതലെസ് ഈ രോഗമൊന്ന് നിൽക്കുന്നത് വരെ അകത്ത് തന്നെ ഇരിക്കാൻ ആ വീടുകളിൽ ചട്ടം കെട്ടാൻ നിങ്ങൾക്ക് കഴിയാത്ത എന്തുകൊണ്ടാണ് ചോദിച്ചു. ഞാൻ ഈ മാർച്ച് മാസം മാത്രം ഒന്നാം തീയതി പുറത്തിറങ്ങിയ ഒരാളാണ്. ദിസ് ഫാക്ടാണ്. ഇതാണ് ഗൗരിയമ്മ എന്ന് പറഞ്ഞ 55 ഗൗരിയമ്മയുടെ ജീവചരിത്രമൊക്കെ പറയുമ്പോൾ ഇതും കൂടെ നമ്മൾ അതിനകത്ത് രേഖപ്പെടുത്തേണ്ടതാണ്. അവസാനം രസകരമായ രണ്ട് വനിതകളെയും കൂടെ പരിചയപ്പെടുത്തിയിട്ട് ഞാൻ നിർത്താം. സമയം ഒത്തിരി ആയോ ശ്രീകല? ഇല്ല. ഇത് രണ്ട് ഇംഗ്ലീഷ് വനിതകളാണ്. ഈ രണ്ട് ഇംഗ്ലീഷ് വനിതകളും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ഇന്ത്യയിൽ വന്ന് വസൂരി നിർമ്മാർജ്ജനത്തിന് വേണ്ടി സംഭാവന ചെയ്തവരാണ് എന്ന് തന്നെയല്ല രണ്ട് നല്ല പുസ്തകം അവരെഴുതി. ഒരാൾ അമേരിക്കയിൽ നിന്നാണ്, രണ്ടുപേരും അമേരിക്കക്കാരാണ്. അത് മേരി എലിസബത്ത് ഗുയ്നാൻ, അവരാണ്. അവർ വന്നത് പിന്നെ യു പിയിലാണ്. റെയ്പൂർ, കാൺപൂർ ആ ഭാഗത്തൊക്കെ പോയി 77 ജനുവരി വന്നു. അങ്ങനെയാണ് മേയിൽ ആ സംസ്ഥാനത്തിന് രോഗം പൂർണ്ണമായും ഭേദപ്പെട്ടെന്ന് പിന്നെ WHO പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. എന്നിട്ട് അവരൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അവർ ദ അഡ്വഞ്ചേഴ്സ് ഓഫ് എ ഫീമെയിൽ ഡിറ്റക്റ്റീവ്, മെഡിക്കൽ ഡിറ്റക്റ്റീവ്. അവരുടെ ഇന്ത്യയിലെ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് നല്ലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. രണ്ടാമതൊരാൾ ഒരു ആഫ്രിക്കൻ അമേരിക്കനാണ്, അമേരിക്കയിൽ നിന്ന് വന്നതാണ്. അവരും അവരെ പ്രധാനമായിട്ട് വെസ്റ്റ് ബംഗാളിലും രാജസ്ഥാനിലുമാണ് വർക്ക് ചെയ്തത്. അതിനുശേഷം 96 അവരെ ഇന്ത്യയിലെ എയ്ഡ്സ് കൺട്രോളിൻ്റെ ഡയറക്ടറായിട്ടൊക്കെ വരുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു വനിതയാണ്. അവരും ഈ വസൂരി നിർമ്മാർജ്ജനത്തിൽ വലിയൊരു പങ്ക് വഹിച്ചു. പക്ഷെ രസം എന്താണെന്ന് അറിയോ, അവരാണ് സിത്താളദേവിയെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. കണ്ടില്ലേ, സിത്താള മാത ഇന്ത്യയിൽ ആരും എഴുതിയിട്ടില്ല. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു സിത്താളദേവിയെക്കുറിച്ച് നമ്മൾ ഒത്തിരി പ്രസംഗിക്കുകയും നമ്മൾ ആരാധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയവരാ. കാരണം അവർക്ക് ഈ ജനങ്ങളുടെ സംസ്കാരവും അതുമായിട്ടൊക്കെ എഴുകി ചേർന്നാണ് അവർ ഈ നിർമ്മാർജ്ജന പരിപാടി. എനിക്കത് വായിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അത് തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഇനി അവസാനമായിട്ട് എയ്ഡ്സ്. എയ്ഡ്സ് ഇന്ത്യയിൽ വരുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ ഭയങ്കരമായിട്ട് പടർന്നു പിടിക്കുമെന്ന് നമ്മൾ വിചാരിച്ച്. കാരണം നമുക്ക് വലിയൊരു പ്രവാസി ജനസമൂഹമുണ്ട്. പക്ഷേ അത് നമ്മൾ വിചാരിച്ച പോലെ പടർന്നു പിടിച്ചില്ല. കാരണം നമ്മൾ എയർലി ഡിറ്റക്ഷൻ നടത്തി, കാലേ കൂട്ടി കണ്ടുപിടിച്ച് അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. അതിൽ സംഭാവന നൽകിയ ഒരാളാണ് സുനീത സോളമൻ. അവരെ മദ്രാസ് മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജിസ്റ്റായിരുന്നു. അവരൊരു അവരുടെ പി ജി ആയിരുന്നു. ഈ പോസ്റ്റ് ഗ്രാജ് സ്റ്റുഡൻ്റാണ് ഈ സെല്ലപ്പൻ നിർമ്മല. അവരാണ് ഈ കമേഴ്ഷ്യൽ സെക്സ് വർക്കേഴ്സിൻ്റെ ബ്ലഡ് പരിശോധിച്ച് ആദ്യമായിട്ട് ഇന്ത്യയിൽ എയ്ഡ്സ് വന്നു കഴിഞ്ഞിരിക്കുന്നുവെന്നും മുൻകൂട്ടി അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചാണ് നമ്മൾ ഇന്ത്യയിലെ എയ്ഡ്സ് നിർമ്മാർജ്ജനം സാധ്യമാക്കിയത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഇതൊക്കെ പറയാണ് സ്ത്രീകളുടെ വലിയ മുന്നേറ്റം നടക്കുന്നു, ഇത്രയും സംഭാവന നൽകി. പക്ഷേ ഈ മഹാമാരിക്കാലത്ത് ഏറ്റവും അധികം കഷ്ടപ്പെട്ടതും ദുരിതം അനുഭവിച്ചതും സ്ത്രീകളാണ്. തൊഴിൽ നഷ്ടപ്പെടുത്താനും ഒത്തിരി പുസ്തകങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിനെ പാൻഡമിക്, അതിനെ വിളിക്കുന്നത് ദ ഷാഡോ പാൻഡമിക് എന്നാണ്. തിരച്ചീന മഹാമാരി നല്ല തർജ്ജമയാണോ? ഞാൻ അങ്ങനെയാണ് തർജ്ജമ ചെയ്തത്. പാൻഡമിക് അറിയുന്ന ആരും അറിയുന്നില്ല. ഇറ്റ് ഇസ് എ ഷാഡോ പാൻഡമിക്. ധാരാളം പുക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അവരുടെ തൊഴിൽ നഷ്ടത്തിന് ആണുങ്ങൾക്ക് എത്ര നഷ്ടപ്പെട്ടു, സ്ത്രീകൾക്ക് എത്ര നഷ്ടപ്പെട്ടു, ഇരട്ട ജോലിഭാരം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പക്ഷേ അത് നേരിടാൻ വേണ്ടിയിട്ട് UN Women, COVID-19 ഗ്ലോബൽ ജെൻഡർ റെസ്പോൺസ് ട്രാക്കർ ഇതൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ കോവിഡ് കാലത്ത് ഏറ്റവും സംഭാവന ചെയ്തതും വനിതകളാണ്, ഏറ്റവും ദുരിതം അനുഭവിച്ചതും ജനങ്ങളാണെന്നുള്ളൊരു വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും അവസാനിപ്പിക്കുമ്പോൾ ടൈം ബാരിയുടെ കവർ കൊടുത്താണെന്ന് റോസലിൻ ഫ്രാങ്ക്ലിൻ, ഇതുപോലുള്ള മഹതികളാണ് ഈ മഹാമാരികളെ നിയന്ത്രിക്കാൻ നമുക്ക് സഹായിച്ചത്. ഇന്നും അത് തുടരുകയാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് നമ്മൾ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടി ദ ഹോൾ വേൾഡ് ഈസ് വിത്ത് യു. എൻ്റെ നോട്ടത്തിൽ ലോകം മുഴുവൻ ഇന്ന് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ്. ഒരു സംശയമുണ്ട്, ഏത് മേഖലയെടുത്ത്, ഞാനിപ്പോൾ ഒരു ചെറിയ മേഖലയാണല്ലോ ഇവിടെ പറയുന്നത്. യു ടേക്ക് അതർ ഏരിയാസ്, യു ക്യാൻ മേക്ക് സ്റ്റഡീസ്. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വരാനും നിങ്ങളുമായിട്ട് അല്പസമയം ചെലവഴിക്കാനും കഴിഞ്ഞതിനുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.